പമ്പ, മാട്ടുപ്പെട്ടി ഡാമുകൾ തുറന്നു. മൂന്നാർ, മുതിരപ്പുഴ, കല്ലാർകുട്ടി, ലോവർ പെരിയാർ മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം. മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. പാലക്കാട്ടെ കാഞ്ഞിരപ്പുഴ, ശിരുവാണി ഡാമുകളുടെ ഷട്ടറും കൂടുതൽ ഉയർത്തി. പാലക്കാട് ജില്ലയിലെ പ്രധാന നദികളിൽ ജലനിരപ്പ് ഉയർന്നു. അതേസമയം ശബരിഗിരി പദ്ധതിയിലെ കക്കി ആനത്തോട് അണക്കെട്ട് തുറന്നു. ആനത്തോട് റിസർവോയറിന്റെ 4 ഷട്ടറുകൾ 30 സെന്റിമീറ്ററാണ് ഉയർത്തിയത്. മലമ്പുഴ ഡാമിന്റെ ഷട്ടർ ഉയർത്തിയതോടെ മുക്കായ് പാലം മുങ്ങി. പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. ദൃശ്യങ്ങൾ കാണാം. നദിയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് SUV അടക്കം 14 കാറുകൾ ഒഴുകിപ്പോയി. ഞായറാഴ്ച വൈകുന്നേരം കട്കൂട്ട് വനത്തിലെ സുഗ്ദി നദിക്ക് സമീപം പിക്നിക്കിനെത്തിയ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവരുടെ വാഹനമാണ് നദിയിലെ പെട്ടെന്നുള്ള ജലപ്രവാഹത്തിൽ ഒലിച്ചുപോയത്. നദിയിൽ വെള്ളം ഉയർന്നത് കണ്ടതിനെ തുടർന്ന് സുരക്ഷയ്ക്കായി ഉയർന്ന സ്ഥലങ്ങളിലേക്ക് വാഹനം പാർക്ക് ചെയ്യാൻ 50ഓളം പേർ ശ്രമിക്കുന്നതിനിടെയാണ് 14 കാറുകൾ ഒലിച്ചുപോയത്. പോലീസ് സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടെ 10 കാറുകളും SUVകളും ട്രാക്ടറുകളുടെ സഹായത്തോടെ പുറത്തെടുത്തു. സംഭവം മധ്യപ്രദേശിലാണ്.